ഇടയിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുന്നു പൂക്കളങ്ങൾ വളരെ ഭംഗിയായി തന്നെ ഉണ്ടായിരിക്കുകയാണ് അതിലെ ജഡ്ജ് മിസ്റ്റർ ദിനേഷ് ഇവിടെ എത്തിയിട്ടുണ്ടോ ചെരുപ്പം എല്ലാവരും മാറ്റാണ് അവിടെ നിന്ന് ഹലോ യൂത്ത് വിൻ കൺവീനർ വരൂ സ്റ്റേജിലേക്ക് वापस आना है लिंबू के
साथ लिंबो और स्पून के साथ रेडी आनो तैयार
കണ്ടാൽ കരുണവാ ഇനിയൊരാൾ കൂടി മാഡം ഒരാൾ കൂടി വേണം ഒരാൾ കൂടി Yeah.
അപ്പോൾ നമ്മൾ രണ്ട് പേരുടെ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒരാള് ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ അവരെ ഔട്ട് ആക്കും. അതുപോലെ മൂന്ന് പേരുടെ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ ആരെങ്കിലും രണ്ട് പേരോ അല്ലെങ്കിൽ ഒരു പേരോ തനിച്ചാവ് നടന്നെങ്കിൽ അവർ ഔട്ട് ആവും. അപ്പോൾ അതാണ് ഓറഞ്ച്. വേഗം വരൂ, വേഗം വരൂ. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോ ആ ഗ്രൂപ്പിൽ അല്ലാതെ പുറത്തു നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് രണ്ടുപേരുടെ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോ ഒരാള് എക്സ്ട്രാ ഉണ്ടെങ്കിൽ അവർ ഔട്ട് ആവും. അതാണ് കളി. മൂന്ന് പേരുടെ ഗ്രൂപ്പ് ഉണ്ടാകുമ്പോ രണ്ടുപേര് പുറത്തുണ്ടെങ്കിൽ അവർ ഔട്ട് ആവും. Thank you.
ലാസ്റ്റ് റൗണ്ട് ആണ് ലാസ്റ്റ് റൗണ്ട് ആണ് ആരെ ഫസ്റ്റ് എത്തി വെച്ച അവരായിരിക്കും വിന്നർ ലാസ്റ്റ് റൗണ്ട് ആണ് അങ്ങനെ അനിരുദ്ധ് ആൻഡ് ആരിഫ് ടീം വിജയിച്ചിരിക്കുകയാണ് അടുത്തത് കലവടിക്കലാണ് സെക്കൻഡ് റൗണ്ട് കലവടിക്കലാണ് അടുത്തത് തൃപ്തി ആൻഡ് മുസ്കാൻ സെക്കൻഡ് പ്രൈസ് വിന്നേഴ്സ്
make sleepy. So to not to make sleepy and keep your eyes wide open, we have some exciting round of performance coming up. So brace yourself and fasten your seatbelts and enjoy the show. രണ്ടു വർഷത്തെ കോവിഡിന് ശേഷം നമ്മൾ എല്ലാവരും വീണ്ടും ഈ ഓണം ആഘോഷിക്കുവാൻ ഒത്തുകൂടുകയാണ്. എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഫസ്റ്റ്ലി ഐ വുഡ് ലൈക്ക് ടു ഇൻട്രൊഡ്യൂസ് മൈസെൽഫ്. മൈ നെയിം ഈസ് കാർത്തിക് രവീന്ദ്രകുമാർ. ഐ ആം പൂർണിമ ശ്രീജിത്. നൗ വിൽ ബി യുവർ ഫ്രണ്ട് ആൻഡ് ഹോസ്റ്റ് ഫോർ ദി ഡേ. വി ബോത്ത് ആർ പാർട്ട് ഓഫ് ദിസ് വണ്ടർഫുൾ കെസിഐ ഗ്രൂപ്പ്. Now recently a new subgroup KCI youth wing committee or youth brigade has been formed, which our ambition is to carry forward the legacy created by our well known seniors. Before we start our program, I would like to say a few words or history about our Onam festival. Onam is an ancient Hindu festival that celebrates in Kerala state and that also celebrates the rice harvest. It is celebrated during the month of August and September as per the calendar. It is the official festival of the state and includes a spectrum of cultural events. Onam ennu parayumbol nammal ellavarudeyum manasilekku kadannu varunna oru vyaktiyanu Mahabali. Pinne attappookalam, onapaattukal, onasathya, tiruvadirakali angane palavidham aagoshangalanu. Now for today's a wonderful event, we are very lucky and blessed to have special guests and important dignitaries. Our dignitaries include Shri Sandeep Balkrishna Vagare Patil, Corporator, PCMC. Shri TP Vijayan, President, Chinchwad Malayali Samajam, Global President of World Malayali Council, a prominent social worker and businessman. Shri Saji Varki, General Secretary, Pimpri Chinchwad Congress Committee. Thank you for joining us. Thank you everyone for joining us. Now I would request KCA President Mr. KS Ravi, General Secretary Mrs. Geeta Nair, all the committee members and our youth wing convener Madhu Nair to accompany our guests to the stage. Successful, we always pray to God and seek His blessings. So now we'll have a small prarthana to be sung by Shrimati Vasava Datta. Ganapati Bhagavane, Ganapati Bhagavane, Ganapati Bhagavane, Namami, Ganapati Bhagavane.
Dignitaries on the dais, our honorable guest of today's function, Sri Sandeep Wagare, eminent cooperator from Pimpri Chinchwad Municipal Corporation. He is also the helping hand of Malayalis staying in Pimpri Chinchwad area. Sri T.P. Vijayan, President Chinchwad Malayali Samajam, and he is also the President of Global President of World Malayali Council. He is also eminent and prominent social worker. I don't need to explain to him whatever he has done for the society and on exclusively for the Malayali community. And Sajeev Varghi, our friend, needless to say about Sajeev Varghi, wherever there is any casualty, any happiness, any sad, Sajeev Varghi is always there, irrespective of caste and religion. Good afternoon. And a very happy, belated Onam to everybody. In this program, on the dais, our committee members, my dear friends, social workers from different organizations, press reporters, TV reporters, and ladies and gentlemen, and my dear friends, once again, I welcome everyone to this great, colorful event. ഇങ്ങനെ ഒരു സദസ്സിൽ തങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കേണ്ടതില്ല. കാരണം എന്താ, തങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മളെല്ലാം ജീവിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാരണം. എല്ലാവർക്കും അറിയാം രണ്ടര വർഷം നമ്മളെ എല്ലാം വീട്ടു ചടങ്ങിലിട്ടുകൊണ്ട് കൊറോണ വൈറസ് താണ്ഡവം ആടിയിരുന്നു. ഒരുപാട് നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മൾ നിന്നും അവരുടെ ജീവൻ കാർന്നെടുത്ത് കൊണ്ടുപോയി കൊറോണ വൈറസ്. എന്നാൽ അതിൽ നിന്ന് നമ്മളെല്ലാം കുറേശ്ശെ മുക്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും പൂർണ്ണമായി മുക്തി നേടിയിട്ടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും സ്വയം സംരക്ഷിക്കണമെന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കൊറോണ സമയത്ത് നമ്മൾ ഒരുപാട് ജീവകാരുണ്യങ്ങളും പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി സ്പീച്ചിലെ പറയുന്നതായിരിക്കുന്നതാണ്. നമ്മുടെ മക്കളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരാഴ്ച മുമ്പ് നമ്മൾ യൂത്ത് വിങ് കമ്മിറ്റി ഫോം ചെയ്തിരുന്നു. നമുക്ക് മനസ്സിലായി ഞങ്ങളെപ്പോലുള്ള മുൻനിരയിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം വയസ്സായി കൊണ്ടിരിക്കുകയാണ്. ഈ പ്രസ്ഥാനം നമ്മളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും അത് വലിയ ചോദ്യചിഹ്നമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് വിചാരിച്ചു, നമ്മുടെ ഞങ്ങൾ കമ്മിറ്റി മെമ്പേഴ്സിൻ്റെയും നമ്മുടെ മെമ്പേഴ്സിൻ്റെയും എല്ലാവരും മക്കളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവർക്ക് നമ്മുടെ ഈ പ്രസ്ഥാനത്തെ പറ്റിയിട്ടും നമ്മുടെ സംസ്കാരം നിലനിർത്താനും നമ്മൾ മക്കളെ എന്ത് ചെയ്യും എന്ന് സംസാരിച്ചുകൊണ്ട് അതിൽ നിന്നും വളരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഉത്തരങ്ങളാണ് നമ്മുടെ കുട്ടികൾ നമ്മൾ തന്നത്. അങ്ങനെ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് നമ്മൾ അവരെ ഇത് ഈ കമ്മിറ്റിയിൽ നമ്മുടെ ഒരു ഗ്രൂപ്പ് വിങ് യൂത്ത് വിങ് ഉണ്ടായിക്കൊണ്ട് കെ സി ആർ യൂത്ത് വിങ് നമ്മൾ ആരംഭിച്ചു. അതിൻ്റെ
കൺവീനർ ആയി ശ്രീ മധു നായരെ നമ്മൾ അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എല്ലാവരും കൈയടിച്ച് നമ്മുടെ യൂത്ത് വിംഗിൻ്റെ കൺവീനറും യൂത്ത് വിംഗ് അംഗങ്ങളെയും ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. ലേഡീസ് ജെന്റൽമൻ, വി ഹാവ് റിസീവ്ഡ് എ നോട്ടീസ് ഫ്രം പിംപ്രി ചെഞ്ച്വാർഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ റിഗാർഡിംഗ് ദി പ്രോപ്പർട്ടി ടാക്സ്. ഇറ്റ് ഈസ് അമൗണ്ടിംഗ് ടു അപ്രോക്സിമേറ്റ്ലി 3 lakh rupees. വി ഹാവ് എൻ ഓപ്ഷൻ, വി ഡോണ്ട് ഹാവ് ദാറ്റ് മണി. വി നമ്മുടെ അടുത്ത് ആരുടെ കാശില്ല. നമ്മൾ ഈ വർക്കിൻ്റെ അടുത്ത് കാശുണ്ടാക്കുന്നു, അത് ഓരോ കാര്യത്തിന് യൂസ് ചെയ്യുന്നു. നൗ ദെൻ വി ഹാവ് കോൺടാക്ടഡ് അവർ സന്ദീപ് സർ. ഈ സൈഡ് രവി, ഡോണ്ട് വെറി, ഐ വിൽ ടേക്ക് അപ് ദിസ് മാറ്റർ വിത്ത് PCMC അതോറിറ്റീസ് ആൻഡ് ഐ വിൽ സീ ദാറ്റ് യു ഗെറ്റ് എ ഗുഡ് കൺസെഷൻ ഓർ ഗെറ്റ് എ വേവർ ഓൺ ദിസ് പ്രോപ്പർട്ടി ടാക്സ്. പ്ലീസ് ഗിവ് സന്ദീപ് സാബ് വഗേര സർ ബിഗ് ഹാൻഡ് ടു ഫോർ ഓൾവേസ് ഹെൽപ്പിംഗ് അവർ കമ്മ്യൂണിറ്റി. താങ്ക് യു സന്ദീപ് സർ ഫോർ യുവർ ഗ്രേറ്റ് കൺസിഡറേഷൻ ഫോർ അസ്. 2014 കേരള കൾച്ചർ അസോസിയേഷൻ്റെ പേരിൽ കേരള സർക്കാരിൻ്റെ മലയാളം മിഷൻ എന്ന കേരള സർക്കാർ പദ്ധതി മലയാളം മിഷൻ ആരംഭിച്ചു. തങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ന് പൂനെയിലെ 63 പഠന കേന്ദ്രങ്ങളുണ്ട്. നമുക്ക് 4000 കുട്ടികൾ നമ്മുടെ മാതൃഭാഷ പഠിച്ചു. അതുമാത്രമല്ല, ഇതിലെല്ലാം കൂടി പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പിംപ്രിയിലെ കേരള കൾച്ചർ അസോസിയേഷൻ പിംപ്രി നമ്മുടെ ഈ പ്രസ്ഥാനത്ത് പഠിച്ചൊരു 2 കുട്ടികൾ, ഒന്ന് മനീഷ് നായരും ഒന്ന് നന്ദന നായരും, വേൾഡ് ആഗോളതലത്തിൽ ഉള്ള കവിതാ മത്സരത്തിൽ 2 സമ്മാനം കരസ്ഥമാക്കി. അത് നമ്മുടെ പിംപ്രി മാത്രമല്ല, നമ്മുടെ അസോസിയേഷൻ മാത്രമല്ല, നമ്മുടെ ഇന്ത്യക്ക് തന്നെ ഗ്ലോബൽ മാപ്പിൽ സ്ഥാനം പിടിച്ചു കൊടുത്തു. നമ്മുടെ മനീഷ് നായരും നമ്മുടെ നന്ദന നമ്പ്യാരും, അവർക്ക് ഒരു നല്ലൊരു കൈയടി നിങ്ങൾ എല്ലാവരും കൊടുക്കുക. തങ്ങൾക്കറിയാം അവരെ പഠിപ്പിച്ച് പ്രാപ്തരാക്കിയ നമ്മുടെ മലയാളം മിഷൻ ടീച്ചേഴ്സിന്, തങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു നയാ പൈസ പോലും ലാഭേച്ഛയില്ലാതെ എല്ലാ ഞായറാഴ്ചയും വന്ന് 2 മണിക്കൂറിനോളം നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സംസ്കാരവും നമ്മുടെ മാതൃഭാഷയും പറഞ്ഞു കൊടുക്കുന്ന ടീച്ചർമാർക്ക് എന്ത് തന്നെ കൊടുത്താലും മതിയാവില്ല. അറ്റ്ലീസ്റ്റ് അവരൊന്ന് പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മൾ എല്ലാവരും ഒന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും അറിയാം പെറ്റമ്മയിൽ പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം അല്ലേ. നമ്മുടെ ജന്മനാടൻ്റെ മൂല്യങ്ങൾ, ആചാരങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം നമ്മുടെ വരും തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക, പഠിപ്പിക്കുക എന്നുള്ളതെല്ലാം ആരുടെ കടമയാണ്? രക്ഷിതാക്കളായ നമ്മുടെ കടമയാണ്. അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ മലയാളം മിഷനിലേക്ക്, മലയാളം പഠിക്കാനായിട്ട്, നമ്മുടെ മാതൃഭാഷ പഠിക്കാനായിട്ട് പറഞ്ഞയക്കണമെന്നുള്ള വിനീതമായി ഈ അവസരത്തിന് അഭ്യർത്ഥിക്കുകയാണ്. ദയവ് ചെയ്ത് എല്ലാവരും നമ്മുടെ കമ്മിറ്റി മെമ്പേഴ്സോട് പറയുക, കുട്ടികൾക്ക് മലയാളം പഠിക്കാനായിട്ട് വിടാൻ ആഗ്രഹമുള്ള കുട്ടികൾ ആൾക്കാരെ ബന്ധപ്പെടുക. ഇത്രയും പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഒന്നുകൂടി താങ്കളെ എല്ലാവരെയും ഒന്നുകൂടി സ്വാഗതം ചെയ്യുന്നു. പക്ഷെ അതിന് മുമ്പായിട്ട് താങ്കൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കൂടെ 10-30 വർഷത്തോളം നമ്മുടെ കൂടെ എന്ന് പ്രവർത്തിച്ച രാജൻ സാറ് നമ്മുടെ കൂടെ ഇല്ല എന്ന്. നമ്മൾ അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം വലിയൊരു കണ്ടോളൻസ് മീറ്റിംഗ് നടത്തിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഒരു 2 മിനിറ്റ് എല്ലാവരും നേരിട്ട് നിന്ന് അദ്ദേഹത്തിൻ്റെ ആദരാഞ്ജലി അർപ്പിക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. എൻ്റെ രണ്ടുപേരേക്ക് നന്ദി, നമസ്കാരം. ഇമ്പോർട്ടൻ്റ് കമ്മിറ്റി മെമ്പർ, ഐ വുഡ് ലൈക്ക് ടു റിക്വസ്റ്റ് ജനറൽ സെക്രട്ടറി മിസ്സസ് ഗീത നായർ ടു സേ എ ഫ്യൂ വേർഡ്സ്. സ്വാഗതം. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ഉറക്ക മൂട്ടിലേക്ക് പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ഇല്ലേ. ഞാൻ പറയാനുള്ളതെല്ലാം പ്രസിഡന്റ് പറഞ്ഞു. ഞങ്ങൾ ഇത് ഏറ്റെടുത്തത് 19 അത് കഴിഞ്ഞ ശേഷം കൊറോണ ഞങ്ങളെ നമ്മളെല്ലാവരെയും പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇപ്പം നമ്മളൊന്ന് ഒരു ഉഷാറായിട്ട് നിങ്ങൾ തുടക്കമാണ് ഇതെല്ലാം. എല്ലാം കാര്യങ്ങളും നന്നായി മുന്നോട്ട് പോകാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മുമ്പിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി കിടക്കുന്നത് ടാക്സാണ്. ഈ ടാക്സിൽ നിന്ന് ഞങ്ങളെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടുന്നു എന്നുള്ളതിന് വലിയ തീരുമാനമൊന്നും ആയിട്ടില്ല ഇതുവരെ. എന്നാലും ദൈവം നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും നല്ല രീതിയിൽ നിന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Shantikan Nair. Now, the third important person, and it's newly formed from the KC Youth Brigade or Youth Wing Committee. I would like to call upon Mr. Madhu Nair, who is the convener of this youth committee, or Maddie, as we know him, to say a few words. Thank you, Karthik. Thank you to the dignitaries, and thank you to the dais and the audience. I would like to use some mixed language because we have different people from different areas. Some knows Hindi, some knows Malayalam, some people knows English, Marathi. So, sir, for your convenience also, I would like to use mixed language here. To start with, Janani Janmabhoomi enna kavivakyam, adhe pole nenjileti pravarthichu varunna oru committee aanu nammude KCA committee. Ravi Angal paranja pole Matrubhasha allengil Matrubhoomiye pettamma enna nilayil kandu Matrubhashayodulla aadaravu kaanikkuva. Nammal ellavarum innu Pooneyilekku vannirikkunnathu oru aavashyangal kondaanu. നമ്മുടെ ഡെയിലി നീഡ്സ്, നമ്മുടെ ജോബ് പ്രൊഫൈൽ, അതെല്ലാം കൊണ്ടാണ് നമ്മൾ പൂനെയിലേക്ക് വന്നിരിക്കുന്നത്. നമ്മുടെ ഒരു ജനറേഷൻ, രണ്ട് ജനറേഷൻ, മൂന്ന് ജനറേഷൻ എല്ലാം ഇവിടെ വന്നതിന് ശേഷം കുട്ടികൾക്ക് മലയാളത്തിനോടുള്ള ആ ഒരു എന്താണ് കണക്ഷൻ വിട്ടുപോകുന്നു എന്ന് കണ്ടിട്ട് ഇവർ തുടങ്ങിയതാണ് മലയാളം മിഷൻ ആക്ടിവിറ്റീസ് ആൻഡ് കുട്ടികളെ മലയാളം പഠിപ്പിക്കുക എന്നുള്ളത്. പൂനെയിൽ ഇന്ന് രവിയങ്കൾ പറഞ്ഞതുപോലെ ഒരുപാട് കുട്ടികളെ മലയാളം പഠിപ്പിച്ച് അവർക്ക് നല്ല രീതിയിൽ മലയാളം കൈകാര്യം ചെയ്യാൻ പ്രാപ്തരാക്കിയിട്ടുണ്ട് എന്നത് അതിൽ ഞങ്ങൾ ആസ് എ പാർട്ട് ഓഫ് കെ സി എ മെമ്പേഴ്സ് ഈവൻ ഐ ക്യാൻ ബി പ്രൗഡ് ഓഫ് ദാറ്റ്. ആൻഡ് സർ, റിക്വസ്റ്റ് ടു യു, വി ആർ വെരി ന്യൂ ടു ദിസ് കെ സി എ കമ്മിറ്റി. ഹം ലോഗ് ആപ്കെ പാസ് ആയെങ്കിൽ ബാർ ബാർ ആയെങ്കിൽ സർ, ജേസെ ആപ്നെ ഹമാരി സീനിയർ കമ്മിറ്റി കോ സപ്പോർട്ട് കിയാ ഹെ, സോ വി വിൽ we hope you will support us also. Sajid Chetan, onum parayanda kaaryilla, eppozhum ella kaaryangalkkum odi varunna oraalaanu, adukonde adeyathinodu request cheyanda aavashyamonnu undennu thonnilla. Vijayan sir, like I said, we will be needing your support also. So to say a plan, I don't have a plan now. We are totally blank now because it's just a newly formed committee. But when I say a complaint about this new generation is that we are living in a virtual society. So I just want to say our team members that the distance between a virtual society to actual society, we will have to walk that distance. So all the members from the youth committee and all the other members who is not a part of this committee, ellavarodum enikku parayanullathu namukku nammalal aavunnathu nammude senior members cheyathil namukku avare engane ellam support cheyan kaliyum aa support namukku kodukkanam ennu mathram paranjukonde I would like to thank everybody once again and I'll stop here. Thank you. Okay, the next, going to the next event, I'd like to request our committee members to felicitate our guests. Aadhyamayittu nammude guest Sandeep Vagare aadharikkuvan nammude president KS Ravi shenikkum. Please give a huge round of applause. Adutthathayi guest TP Vijayane ആദരിക്കുവാനായിട്ട് നമ്മുടെ ജനറൽ സെക്രട്ടറി മിസ്സസ് ഗീത നായരനെ ക്ഷണിക്കുന്നു. അടുത്തതായി സജി വർഗീയെ ആദരിക്കുവാനായിട്ട് നമ്മുടെ കൺവീനർ വിജയകുമാർ നായരനെ ക്ഷണിക്കുന്നു. Thank you very much. Now moving to the next part, I'd like to invite our
important dignitaries, guests, to say a few words, as they have been very helpful all the way around all these years. So I'll start, I'll request Mr. Sandeep Wagere sir to say a few words. पहले ही बोलता हूँ कॉपी करके बोलने वाला हूँ, झूठ बोलने की आदत नहीं है। नमस्कार, अशर सरंग रवि साहब ने मराठीत बोलत चालेल। आता प्रेसिडेंट सांगितलं जन्मभूमी आणि कर्मभूमी, केरळ जशी तुमची जन्मभूमी आहे आणि महाराष्ट्र ही तुमची कर्मभूमी आहे, तशी महाराष्ट्र ही माझी जन्मभूमी आहे। जसं आपण जन्मभूमीशी ना आपण विसरत नाही, तसे कर्मभूमीने आपल्याला रोजगार उद्योगधंद्यात पुढे जाण्याची संधी दिली आणि आमच्यासारखी इथली जी भूमिपुत्र आहेत यांनी आपल्याला कायम सदैव सहकार्य केलं। इथून पुढे पण आम्ही तुम्हाला सहकार्य करत राहू आणि हातात हात घालून आपण ह्या पिंपरी चिंचवड शहराचं, ह्या महाराष्ट्राचं, ह्या देशाचं कल्याण करू। आता मी ओणमबद्दल थोडंसं ऐकलं। ओणम म्हणजे प्रत्येक राज्यामध्ये वेगवेगळ्या पद्धतीने साजरा केला जातो। महाराष्ट्रात दसऱ्याच्या स्वरूपात, म्हणजे इथं महाराष्ट्रामध्ये ओणम राजाला बळीचं राज्य म्हणतात, म्हणजे मराठी भाषेत म्हणतात की इडापिडा जाऊ दे आणि बळीचं राज्य घेऊ दे। म्हणजे साधारणपणे भगवान विष्णूंचा चौथा अवतार वामन रूपामध्ये बळी राजाचं त्यांनी सगळं राज्य हडप करण्याचा प्रयत्न केला आणि तीन पाऊलं जमीन मागितली। त्यातलं एक पाऊल पहिलं पृथ्वीवरती ठेवलं, दुसरं पाऊल आकाशामध्ये ठेवलं आणि तिसरं पाऊल कुठं ठेवायचं म्हणून विचारलं तर ओणम राजा किंवा बळी राजाने म्हटले की माझ्या डोक्यावरती ठेव, आणि डोक्यावरती पाऊल ठेवलं, त्यांना पाताळामध्ये घातलं आणि त्याच्यानंतर भगवान विष्णूंनी त्यांना वर मागितला की मग राजाने म्हटले की एक दिवस पृथ्वी तलावरती मला माझा सण बाकीचे राज्य साजरा करण्याची संधी द्यावं। त्यामुळं कुठं दसऱ्याच्या स्वरूपात, कुठं ओणमच्या स्वरूपात, अजून UP बिहार ह्या भागामध्ये त्यांच्या स्वरूपात, पण ह्या महिन्यातच बऱ्यापैकी तिथीप्रमाणे हा सण साजरा केला जातो। आणि त्याच पद्धतीने आता ह्यावर्षी पिंपरी चिंचवडमध्ये आणि 2 वर्ष कोरोनामध्ये गेल्यामुळं कुणालाही सण उत्सव साजरा करता आले नाही आणि ह्यावर्षी सर्वजण मोठ्या प्रमाणात उत्साहात सण साजरे करत आहेत। त्याच पद्धतीने आता ओणम सण पण चांगल्या पद्धतीने साजरा होतोय आणि 5 तारखेला दशहरा आहे। दशहऱ्याच्या दिवशी पिंपरी चिंचवडमध्ये आपण रावण दहनाचा कार्यक्रम ठेवला आहे। मी आजच आपल्याला सर्वांना निमंत्रण देतो की आपण स्वतः जातीने सर्व कुटुंबासहित हजर राहून कार्यक्रमाची शोभा वाढी। एवढं बोलून थांबतो। जय हिंद, जय महाराष्ट्र। थँक यू संदीप सर। नाव आय लाईक टू इन्व्हाइट मिस्टर DP विजयन टू से अ फ्यू वर्ड्स। रेस्पेक्टेड प्रेसिडेंट ऑफ KCA, my dear friend Mr. K.S. Ravi, all the dignitaries on the dais, the Chief Guest Sandeep Wagere sir, and my friend Mr. Sajeev Varki, and all other committee members who are working very hard for this organization, the Priyapetta Pimpri Nivasigalayum, അതുപോലെ തന്നെ ഈ വളരെ പഴയതും വളരെയധികം സംസ്കാരം നിലനിർത്തി പോരുന്നതുമായിട്ടുള്ള KCA സമർത്ഥകരുമായിട്ടുള്ള എല്ലാ നിവാസികളെയും മെമ്പേഴ്സിനെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഓണം നമ്മൾ ആഘോഷം കുറച്ചു കാലമായിട്ട്, കഴിഞ്ഞ 2 വർഷമായിട്ട് നമുക്ക് മുടങ്ങിക്കിടക്കുകയായിരുന്നു എന്നുള്ളത് പ്രസിഡൻറ്റും അതുപോലുള്ള മറ്റൊരു പറഞ്ഞു. യഥാർത്ഥത്തിൽ നമ്മളിലുള്ള ആ ഒരു സംസ്കാരവും നമ്മളിലെ ആ ഒരു ചേതനയും ഓണമെന്നുള്ള ആ ഒരു ദേശീയ ഒരു ആഘോഷത്തിന് ഒരിക്കലും അത് അതിന് പകരം വയ്ക്കാൻ മറ്റൊരു ആഘോഷം നമ്മൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല, സാധിച്ചിട്ടില്ല. അതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് നമ്മൾ ഒത്തുകൂടുകയാണ്. ഓണസദ്യയും കലാപരിപാടികളും ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇവിടെ വരുവാൻ സാധിച്ചതിൽ ആദ്യമായിട്ട്
प्रत्येक वाक संसा क्षण संघाटक प्रत्येक नंदी पर अदोपम के नेतृत्व का याद संशय या प्रत्येक श्रद्धि इन प्रधानपेट चम वह श्री के रवि अद्हति कमिटमेंट नाम पल क्यों कर्ष या अद्हतम पूना मलयाली फेडरेशन प्रसिडेंट याद वर्क इन मलयाल भाषा वेदे अब मलया मिशन वेट श्री के रवि हार्ड वर्क फल नोक कत्रो कुछ मलयाल भाष पढ़ी ऐटों पर पावन कर्म अदृत्व अद जनरल सैक्टरी नीपड़ी नाम का श्लाघाल मिल इन चेरपारे अद वर्क अदोपम इन जनरल सैक्टरी आईटर और कलाकारी नील गीता टीचर गीता गुरुवे इन पुन इंड मत पल भागत पे आदर कलाकारी नाम के जनरल सैक्टरी आईटे कदर भाग्यम तूड़ा इन युवाक अणिनिको इन एल प्रधानपेट संघटन अदा कलहरणपेटिद नाम पे इन मध्यवयस्क अगले प्रायमेवे कई संघटन उत्तरवादित्व तीर्च चेरपारे समय नमी तामसीपूा अर सत्यावस्थ अ मनसो के नेतृत्व ईर चिंत अब नूत ब्रिगेड नील कुछ चेरपकारे मुंबत्व मधुवे एप्पी अब ऊर्जस्वर नेतृत्व आंसार मनसूर भीषण अत्र नाम श्लाघाल मिल संघटन भावी उपाणी मतवकूड कूड़ा ऐसी संघटन मोटे आश्रय अवड़े और लोकल अब लोकल लीडेसी अब स्थानीयर आशीर्वाद नाम प्रिय श्री संदीप वागरे सर कुटुब ई संघटनोपमें याद संशय कूड़ा नाम प्रिय सूहत श्री सजी वर्की ऐसी रात्रि विड़े आटों मनस स्नेधि सजी वर्की अब सहाय तीर्च संघटन इन चेरपकार नेतृत्व सत्य पर संघटन के अभुत सृष्टिका विश्वास इतना नाम चेरपकार क्यों सी एम एस चिंजोड मलयाली समाज पे प्रवर्तन नील इतने नेतृत्व ऐसा असोसियेट मेबेस अब यूत विंगे कुटे मेन कमिटी ऐसे जनरल सैक्टरी टेम जनरल सैक्टरी वे यंगस्टर अब अगले एल संघटन या संबंध या सौभाग्यम वेड मलयाली कौंसिल और अ चम ग्लोबल प्रसिडेंट नील चम ऐलानुर भाग्यवे लू लोक आूखंड विकसित कंतीर तोम मेबेस आ संघटन और नेतृत्व चम कई रुर्ष या निर्वहित अब अद धारा अनुभव नमुक लाई इन मलयाल स्नेह वाइप अब कूटोत्तरवादितरान का लोकत मत संघटन मत संघटन औरमित वर्क कूड़ा कूड़ा मनसुद आर अलग के का सोष आघोषो संस्कार स्नेह वाइप अर कमिटमेंट पुरा नाटिले मलयालिकेम एल विधम आशंसकूरी नल्को नंदी नमस्कार. Thank you.
Thank you very much for the lovely words. Now I would like to invite Mr. Sajeev Arki to say a few words. Our chief guest, my friend Sandeep Jivareddy, എൻ്റെ ചേട്ടന്മാരായ ടി പി ഡബ്ല്യു എം സി ഒരു ഞാനും ഡബ്ല്യു എം സി ഒരു ഭാഗമാണ്. വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് പൂന പ്രൊവിൻസ് എന്ന് പറയും, അതിൻ്റെ ഗ്ലോബൽ പ്രസിഡൻ്റായ വിജയൻ സാറ്, പിന്നെ എൻ്റെ അടുത്ത ചേട്ടൻ രവി ഏട്ടൻ ഇവിടുത്തെ പ്രസിഡൻ്റ്, മറ്റ് എല്ലാ എൻ്റെ സുഹൃത്തുക്കളായ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും, ഞങ്ങളുടെ ചേച്ചിമാർ പണിയിരിപ്പുണ്ട്. കഴിഞ്ഞ ഞാൻ ആക്ച്വലി ഗസ്റ്റായിട്ടൊന്നും അല്ല വന്നത് കേട്ടോ, ഞാൻ ഊണ് കഴിക്കാൻ വന്നു. ഇവന്മാരുടെ കൂടെ ലേറ്റായി വന്നത് ഈ കമ്മിറ്റിക്കാരോട് ഇരുന്ന് വർത്തമാനം പറഞ്ഞ് ഊണ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്കൊരു കിട്ടിയ ചാൻസാണ്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മംഗളാവേദിയുടെ ഊണ് കഴിക്കാൻ പറ്റില്ല, ഊണ് നടന്നില്ല, അതുകൊണ്ട് എനിക്ക് സുഖമില്ലായിരുന്നു, അതിനുവേണ്ടി വന്നതാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ വ്യത്യാസത്തിൽ ഞാൻ രണ്ട് കാര്യം പറഞ്ഞത്, ആദ്യമായിട്ട് രവിയേട്ടനോട് നന്ദിയുണ്ട്, കാരണം ഒരു സെക്കൻഡ് തലവറെ നിങ്ങൾ വാർത്തെടുത്തതിൽ ഇവിടെ സന്തോഷമുണ്ട്. എല്ലാ കമ്മിറ്റിയോടും അതാണ് നമ്മുടെ ആവശ്യമായിരുന്നു. അത് സി എം എസ് ഇടയ്ക്ക് നടത്തി, കാരണം ഞങ്ങൾ സി എം ഇന്ന് പൂന മലയാളികളിൽ ഏറ്റവും അഭിമാനമുള്ള ഒരു സി എം എസ് സംഘടന, അവർക്ക് ഏകദേശം 100 കോടിയുടെ ആസ്തിയുള്ള ഒരു സ്ഥാപനമാണ് സി എം എസ്. അവരും യൂത്ത് വിങ്ങിനെ ഇപ്പോൾ വാർത്തെടുത്ത് എനിക്ക് ജനറൽ സെക്രട്ടറിയൊക്കെ അതിനകത്ത് നിന്ന് വന്നതാണ്. രണ്ടാമത് എനിക്ക് കാലവാടിക്കാർ കുറേ പേര് വന്നോട് വന്ന് പറഞ്ഞായിരുന്നു നമുക്ക് കാലവാടിയിൽ ഒരു അസോസിയേഷൻ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ അവരോട് പണ്ടേ പറഞ്ഞു, നമുക്ക് പിമ്പിരിയിലൊരു അസോസിയേഷൻ ഉണ്ടല്ലോ, അതിനെ മോട്ടിവേഷൻ ചെയ്യും, വലുതാക്കുക. കാലവാടിയിൽ ആൾക്കാർ പിമ്പിരിയുമായിട്ട്, അപ്പോൾ വേറെ അസോസിയേഷൻ്റെ മുകളിൽ അസോസിയേഷൻ്റെ ആവശ്യമില്ല. അത് ഞാൻ ആദ്യമേ തന്നെ അത് വെട്ടിയായിരുന്നു, കാരണം ഞാൻ നാട്ടിൽ 90 വന്നപ്പം മുതൽ ഊണുകൊണ്ടുവന്ന സ്ഥലമാണ് ഈ പിമ്പിരി കൾച്ചറൽ അസോസിയേഷൻ്റെ. അപ്പം നമുക്ക് പല അസോസിയേഷൻ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നമ്മൾ മൂവ്മെൻറ്റുകളെല്ലാം ശരിയായിരിക്കണം, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യണം, അതൊക്കെ അസോസിയേഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാലവാടിക്കാർക്ക് കുറച്ച് പേർക്ക് എന്നോട് അതുകൊണ്ട് വിഷമമുണ്ട്, നമ്മൾ കാലവാടിയിൽ ഇത്രയോ മലയാളികൾ താമസിച്ചിട്ട് ഒരു അസോസിയേഷൻ ഇല്ലല്ലോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മുടെ ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ, അപ്പം ഇത് മുന്നോട്ട് പോകണം. അപ്പം ഞങ്ങളുടെ സെക്രട്ടറി മേഡം പറഞ്ഞു നമുക്ക് ടാക്സ് അടയ്ക്കാൻ പൈസ ഇല്ലാത്തത്, അതൊരു വിഷമമാണ്. കാരണം 50 നമ്മുടെ ഗോൾഡൻ ജൂബിലി ആഘോഷിച്ച ഒരു സംഘടനയാണ് ഈ പൂന മലയാളി ഫെബ്രുവരി മലയാളി അസോസിയേഷൻ. അപ്പം നമുക്കത് അതിനൊരു മാർഗം കണ്ടെത്തണം, അതൊരു പെർമനൻ്റായൊരു മാർഗം കണ്ടെത്തണം. നമുക്കൊരു ഫണ്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു ഫണ്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു സംഘടന മുന്നോട്ട് പോകുള്ളൂ, ഒരു ഓണാഘോഷത്തിലൂടെ തീരുന്ന ഒരു സംഘടനയായി മാറരുത്. കാരണം മലയാളികളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഹോസ്പിറ്റലിൽ പ്രശ്നം, സ്കൂളിൽ ഫീസ് അടയ്ക്കാൻ പറ്റില്ല, മുന്നോട്ടുള്ള പരിപാടി. അപ്പം തീർച്ചയായിട്ടും നമുക്കൊരു ഫണ്ട് രവിയുടെ നിങ്ങളുടെ ഈ കമ്മിറ്റിയുടെ കാലത്ത് നമുക്കൊരു ഫണ്ട് റേസിങ് ചെയ്തൊരു ഫിക്സ് ഫണ്ട് അവിടെ അത്യാവശ്യമാണ്. സി എം എസ് ഒക്കെ ചെയ്ത പോലെ നമുക്ക് ആ ഓഫീസിൽ ചെറിയൊരു പ്ലേ സ്കൂളോ എന്തെങ്കിലും തുടങ്ങി ഫണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം, എന്നാലേ നമുക്ക് സംഘടന പിടിച്ചു വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സത്യമായിട്ടും ഇവരുടെ അടുത്ത് പൈസ ഉണ്ടാവും, നമ്മുടെ മലയാള അസോസിയേഷൻ്റെ അടുത്ത് പക്കാ അവരെ അവർ ഇങ്ങനെ പൈസ ഉണ്ടാക്കാൻ മിടുക്കരാണ്. അവരുടെ ബുക്കിലേറ്റ് തരുമ്പോൾ എനിക്കറിയാം, ഞാൻ പ്രതിഭയോടൊക്കെ പറഞ്ഞ് എന്തായാലും അവരുടെ കാശുണ്ട് നമുക്ക്. അപ്പോൾ ഈ കാശ് വേണം നമ്മുടെ അടുത്ത്, നമ്മുടെ ഇതൊക്കെ സി എം എസിൻ്റെ അടുത്ത് അവരുടെ ഫണ്ട് അവർ യൂട്ടിയുണ്ട്, സ്കൂള്, കോളേജ്. ഇപ്പം നമുക്കൊക്കെ താമസിക്കാം, നമ്മളെ ഏജ്ഡായ താമസിക്കാൻ വേണ്ടി സി എം എസ് തലകാവുമ്പോൾ പോയി വേണം ജഗാലിയ സി എം എസ്, ഓൾഡ് ഏജ് ഹോം കെ ലിയ പ്ലാനിങ് ഉണ്ടാ. സോ നമ്മൾക്ക് ആക്ച്വലി ക്യാ ഹം ലോക് പ്രവാസി ഹോ ഗയാ താ, അവ ഹമാരാ ബച്ചേ ലോ സബ് ഇന്ത്യക്ക് ബാഹർ ജാ രഹേ. നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ നാട് വിട്ടോടെ വന്നു, നമ്മുടെ പിള്ളേരിപ്പോൾ ഇവിടെ നിൽക്കുന്നില്ല, നമ്മളെല്ലാം അവർ നമ്മുടെ പിള്ളേർ, അതൊക്കെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പക്ഷേ നമ്മൾ ഒറ്റയാകുമ്പോൾ താമസിക്കാൻ വേണ്ടി സി എം എസ് നിങ്ങളെ വിജയൻ സാർ അറിയിച്ചില്ലെങ്കിലും അവർ വലിയൊരു ഓൾഡേജ് ഹോം, ഓൾഡേജ് ഹോം എന്ന് വെച്ചാൽ അങ്ങനെ അല്ല, ഒരു നല്ല സ്റ്റാൻഡേർഡ് ഓൾഡേജ് ഹോം റെഡി ആക്കുകയാണ്. അപ്പോൾ നമ്മളൊക്കെ തയ്യാറായിരുന്നോളാം, പിള്ളേരെയൊക്കെ നിങ്ങൾ അമേരിക്കയിലൊക്കെ വിടുക. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൂടെ വീണ്ടും ഒരു അസോസിയേഷൻ ഒന്നിച്ച് തലകാവിൽ ഒന്നിച്ച് കൂടാം. അതിനുള്ള അതിനോട് പ്രത്യേക നന്ദിയുണ്ട് ഈ സി എം എസോടും, അതിൽ പ്രത്യേകിച്ച് അതിന് ചുക്കാൻ പിടിച്ച ഈ അവരുടെ സി എം എസ് കമ്മിറ്റി അംഗങ്ങളോടെല്ലാം. അപ്പം നമുക്ക് എല്ലാവരും ഒന്നിച്ച് നിൽക്കാം ഈ അസോസിയേഷൻ, നമ്മൾ നല്ല കാര്യങ്ങൾ വേണം. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ് ഈ കമ്മിറ്റിയോട്, നമുക്കൊരു ഫണ്ട്, ഞാൻ നിങ്ങളുടെ ഒരു ഭാഗമാണ് മെമ്പറായിട്ട് എന്തുകൊണ്ട, നമുക്കൊരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യണം. നമ്മൾ സന്ദീപ് സാറിനോട് ഓത്തുവാമ്പോൾ തീയായ ഓഫീസ് ബാബാ സാഹ് നമുക്ക് ടാക്സ് ഭരണെങ്കിൽ പോലെ ഗലത്തെ ഉമ്മയെ പൊത്താറാവും. ഓക്കെ ഓക്കെ നീ മകനാനെയ്യേ താമസോ അമരായി ഫണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. എന്തെങ്കിലും ഫണ്ട് റേസിങ് പ്രോഗ്രാം ചെയ്തിട്ട് നമ്മുടെ അടുത്തൊരു ഫണ്ട് ഉണ്ടാവും.
കാരണം നമ്മൾ 50 വർഷം കഴിഞ്ഞ ഒരു സംഘടനയാണ് നിങ്ങൾ മൈക്ക് വന്നിട്ട് തെറ്റാന്ന് പറയരുത് കാരണം ഇതിനെ മൈക്ക് കൊടുത്തു നമുക്ക് വര വെച്ചിട്ട് പോവാം അങ്ങനെ അല്ല അത് ക്ലിയർ ആയിട്ടുള്ള സംസാരമാണ് ഞാൻ പറയുന്നത് അപ്പോൾ നമുക്ക് സഹായിക്കാൻ പറ്റണം അപ്പം തീർച്ചയായിട്ടും എനിക്ക് അവസരം തന്ന എല്ലാവരോടും നന്ദിയുണ്ട് ഓണമുണ്ട് പായസം കഴിച്ച് എല്ലാവരും ഉറക്കത്തിലാണ് പെട്ടെന്ന് ഞാൻ നിർത്താം താങ്ക് യു വെരി മച്ച് നമ്മുടെ ടാക്സിൻ്റെ കാര്യത്തിനെ പറ്റി സന്ദീപ് സാർ രണ്ട് വാക്ക് ദോ മിനിറ്റ് कोई सा भी सामाजिक संस्था शैक्षणिक संस्था ट्रस्ट पब्लिक यूटिलिटीज इसके लिए कॉर्पोरेशन का एक रूल है टैक्स माफ है ऑटो टैक्स उसको माफ है केरला कल्चरल एसोसिएशन उनके जो 84 में रजिस्ट्रेशन हुआ था और उसका एड्रेस आयप्पन मंदिर था और ये नया प्रॉपर्टी है इसके लिए इसके एड्रेस पे ये एड्रेस पे वो प्रॉपर्टी नहीं था इसके लिए इसको टैक्स लगा है वो जो असिस्टेंट कमिश्नर और उधर की मैडम ने उनको बताया कि ऐसा ऐसा इनका गलती है तो इनको रवि साहब को परसों के दिन मेरे पास आए थे तभी मैंने मैडम को रात के टाइम पे 8:30-9 बजे के टाइम पे फ़ोन लगाया बोला ऐसा ऐसा है मैं बोला कि उनको ये पेपर ज्वाइंट करके मंडे के दिन ये लोग आपके पास आएंगे उनको एक्सेप्ट करके करके सामने अधिकारी असिस्टेंट कमिश्नर के पास भेज दें वो बोली मैडम इन्होंने पेपर देने दो मैं एड्रेस चेंज प्रूफ और उनको लग रहा था कि ये एसोसिएशन जो है बाहर से NRI फंड आते हैं और टैक्स ATG के अंदर छुपाते या बचाते समथिंग ऐसा उनका सोचना था तो उनकी जो गलत फहमी है वो परसों के दिन लगभग 99% दूर हो गई अब ये मंडे के दिन कॉर्पोरेशन में जाके पेपर सबमिट करेंगे एक बार फ़ोन पे बात होएगा एक हफ्ता 10-15 दिन के अंदर आपका जो टैक्स का काम है वे अब हो जाएगा उसका कुछ इशू नहीं है थैंक यू संदीप सर थैंक यू सो मच സജി സാറ് പറഞ്ഞ വളരെയധികം വളരെ വാസ്തവമാണ് ഇന്ന് നമ്മുടെ അടുത്ത് ഫണ്ടില്ല 50-60 വർഷമായിട്ട് നമ്മുടെ സംഘടനയാണ് നമുക്കൊരു വെൽഫെയർ ഫണ്ട് നമ്മളെ നമ്മുടെ സുഹൃത്തുക്കളെ നമ്മുടെ വയസ്സായ ആൾക്കാരെ ആപത്തുകൾ അപകടങ്ങൾ ദുഃഖങ്ങൾ വരുമ്പോൾ സഹായിക്കാനായിട്ട് നമുക്ക് ഇന്ന് മുതലൊക്കെ ഒരു വെൽഫെയർ ഫണ്ടിനെ കുറിച്ച് അടുത്ത കമ്മിറ്റിയിൽ വെച്ചുകൊണ്ട് നമുക്ക് വെൽഫെയർ കമ്മിറ്റി രൂപീകരിക്കുന്നതായിരിക്കും നന്ദി നമസ്കാരം വലിയ സന്തോഷ വാർത്ത ഇന്നത്തെ വെൽഫെയർ ഫണ്ടിലേക്ക് ആദ്യമായി നമ്മുടെ സജി വർഗീസ് സാർ 50,000 രൂപ ഓഫർ ചെയ്തിരിക്കുകയാണ് സന്ദീപ് സർ മിസ്റ്റർ സജി വർഗീസ് സർ ഹാസ് ഓഫേർഡ് 50,000 rupees ടു ഫോം ദി വെൽഫെയർ ഫണ്ട് വിത്ത് ദിസ് ഫണ്ട് വി വിൽ ഹെൽപ് ദി പീപ്പിൾ ഹു ആർ റിയലി നീഡ് ഓഫ് അവർ അസിസ്റ്റൻസ് ആൻഡ് ഹെൽപ്പ് അതേമാതിരി തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ കൂട്ടുകാരും നമുക്ക് എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഒരു വലിയ സംഘടനയാക്കിയിട്ട് ഇപ്പം അസോസിയേഷൻ മാറ്റിക്കൊണ്ട് സജി സാർ പറഞ്ഞത് വളരെ കറക്റ്റാണ് ഒരുപാട് സംഘടനകളും നമ്മൾ ഒരു കൈകൊണ്ട് വലിക്കുന്നതും എല്ലാവരും കൂടി ഒരു എല്ലാ കൈകളും വലിക്കുന്നതിന് ശക്തി കൂടും അപ്പം നമ്മൾക്ക് വി വിൽ കളക്റ്റീവ്ലി വർക്ക് ടുഗദർ ഫോർ ദി ബെറ്റർമെൻറ്റ് ഓഫ് അവർ പീപ്പിൾ നോട്ട് അവർ കമ്മ്യൂണിറ്റി എവറി ഹ്യൂമൻ ബീങ് ഇറസ്പെക്റ്റീവ് ഓഫ് കാസ്റ്റ് ക്രാഡ് റിലീജിയൻ So let us be together and make this dream happen. Thank you very much. Please come up. Please come up. Moving on to the next event. Now, next event is a really important event for our students who have just recently cleared 10th and 12th examination. So, from being a part of this KCA group, we would like to felicitate those students. Believe me, 10th and 12th examinations are not easy, and they have done really hard work to clear and passing out with flying colors. And in this process, they also achieved an important milestone in their life. So now felicitating them. So for the top 3 students, I'll be announcing them. We will be rewarding cash sponsored by Mr. late Mr. Venugopal Nair, also known as Mr. Shashi.
on his behalf, his wife, Mrs. Geeta and I will be doing the honors. So I'll be calling upon the names. I request Mrs. Geeta and I to do the honors. So, Janam TV. Ladies and gentlemen, we would like to felicitate Janam TV, Mr. Babu. Please come on the dais. Thank you, Mr. Babu. Thank you so much for visiting us. Thank you very much. Mr. Karthik Nair, who will be doing the honors. So, first person, I like to call upon Vismaya Menon, who has scored a staggering 86.5% in 12th commerce. 86.5% in 12th standard commerce. Please give a big round of applause. Next, I like to call upon Amish Pillai, who has scored a staggering 84% in 10th. Then, sir, to do the honors. Next, I would like to call upon Ronit Nair, who has scored 75.602 Pillai, who scored 75% in 12th science. Anandu Pillai. Thank you. Next, I would like to invite Chandana Pillai, who has scored 75% in 12th commerce. Really new avatar. Felicitate the social workers from various samajams. So I'd like to invite any person from NSS Pimpri, President, Secretary, any active member present in the hall today. Mr. Kanbair Omnakuttan will do the honor, will felicitate them. From NSS. Next, I would like to felicitate any active member present in the hall from SNGS Pimpri. Any active member from Ayyappa Mandir Pimpri. Ayyappa Mandir Pimpri from Muthappan Charitable Trust. Any person present, President, Secretary, or Mr. Prasad Pillai, to do the felicitate the person. Thank you. I would like to invite any active member, any committee member from Ayyappa Mandir Kalewadi. Ayyappa Mandir Kalewadi, anyone present in the hall today? Any active member from Kairali, Vanita Vedi Pimpri? I request Ms. Lata Ravi. Ladies and gentlemen, nammude ee meritorious award le nammude trophy koduthathu, it is in fond memory of Vijayakumar's beloved mother Lalithamba. അമ്മയുടെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മുടെ ട്രോഫി നമ്മുടെ കമ്മിറ്റി മെമ്പറായ വിജയകുമാർ നായർ കൊടുത്തിട്ടിരിക്കുന്നത്. അടുത്തതായി നമ്മുടെ മലയാള മിഷൻ ടീച്ചേഴ്സിനെ ആദരിക്കുന്നതാണ്. ആദ്യമായിട്ട് ലതാ രവിയെ ആദരിക്കുവാനായി നമ്മുടെ കമ്മിറ്റി മെമ്പർ ബേബി നമ്പ്യാറിനെ ക്ഷണിക്കുന്നു. അടുത്തതായി മിസസ് വിജയ വി നായരനെ ആദരിക്കാനായി ശിവൻകുട്ടിയെ ക്ഷണിക്കുന്നു. അടുത്തതായി മിസസ് സുലഭ ശിവകുമാറിനെ ആദരിക്കാനായിട്ട് സുഭാഷിനെ ക്ഷണിക്കുന്നു. അടുത്തതായി മിസസ് ഗീത നായരനെ ആദരിക്കാനായിട്ട് ഗീത ടീച്ചർ ഡാൻസിന്റെ നമ്മുടെ ഡ്രസ് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കമ്മിറ്റി മെമ്പർ ഉഷ ഗോവൻ, ഉഷ മേനോന് ക്ഷണിച്ചുകൊള്ളുന്നു. ഇതിന് നമ്മുടെ മലയാളം മിഷൻ അധ്യാപകരാണ് കേട്ടോ, നമ്മുടെ കുട്ടികൾക്ക് മലയാളം പഠിപ്പിച്ച അധ്യാപകരാണ് നമ്മളിപ്പോ ആദരിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്ക് യു. മിസ്റ്റർ എൻ പി രവി, കറസ്പോണ്ടന്റ് ഓഫ് മാതൃഭൂമി ഡെയിലി ന്യൂസ് പേപ്പർ. I'm sorry, he's not here.
chief editor of Vagdevata. Anybody from Vagdevata? Vijay, come on. Vijay, please. Malabar Gold. Is he here or anybody from Malabar Gold? Please come. We would like to felicitate you, gentlemen. Please give a big hand to Mr. Nadir. He is always with us to help us. Thank you, Mr. Nadir. Nadir, you must have heard about we are going to form a welfare fund. Our gentleman, Mr. Sajivarg, has offered 50,000 rupees. We would also like to, and we would request Mr. Nadir to put an appeal to your head of it to help us. Thank you, Mr. Nadir, for being with us for this great program. മലയാളം മിഷനിലെ നമ്മൾ ആഗോളതലത്തിൽ വിജയിച്ച നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ രണ്ട് മക്കള് ഒന്ന് മനീഷ് എം നായർ മനീഷെ ആദരിക്കാനായിട്ട് ഇവിടെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചോളൂ മനീഷ് ഇവിടെ ഉണ്ടോ മനീഷ് മനീഷ് ഹാസ് കം ഐ റിക്വസ്റ്റ് മിസ്റ്റർ ശിവൻകുട്ടി നായർ പ്ലീസ് ശിവൻകുട്ടി നായർ പ്ലീസ് ഫെലിസിറ്റ് മനീഷ് അടുത്തതായി നന്ദനയുടെ ജോൺ ബെഹനാനെ ഈ വേദിയിൽ ക്ഷണിക്കുകയാണ് നന്ദന നമ്പ്യാർ കുട്ടികളെ ഡാൻസ് കളിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് താങ്ക് യു വി ജസ്റ്റ് വുഡ് ലൈക്ക് ടു ഫെലിസിറ്റേറ്റ് നമ്മളെ ധനം സഹായിച്ച മാന്യ വ്യക്തികളെ നമ്മൾ ആദരിക്കുകയാണ് മിസ്റ്റർ ജെയ്സൺ ജോസ് മിസ്റ്റർ ജെയ്സൺ ഉണ്ടോ അവിടെ ജെയ്സൺ ജെ പി ടെക്ടോൾ ശിവൻകുട്ടി നായർ ശിവൻകുട്ടി നായർ ശിവൻകുട്ടി നായരെ ആദരിക്കാനായി നമ്മൾ കമ്മിറ്റി അംഗം പ്രസാദ് മിസ്റ്റർ എ പി ചാക്കോ രാജേഷ് രാജശേഖരൻ പിള്ളെ മിസ്റ്റർ രാജശേഖരൻ സി ആർ രാജശേഖരൻ മകര ജ്യോതി സ്കൈടെക് എഞ്ചിനീയർ മിസ്റ്റർ പ്രമോദ് സി ആർ പ്രമോദ് പ്ലീസ് കം പ്രമോദിനെ ആദരിക്കാനായി നമ്മുടെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗം സുലഭ ശിവകുമാര ശിവകുമാറിനോട് അഭ്യർത്ഥിക്കുകയാണ് വിസ്ഡം ലീഡേഴ്സ് ഈസ് ഓൾസോ ഹെൽപ്പേഴ്സ് ബിജു ജോൺ ജെ ജെ പ്രസിഡന്റ് ബിജു ജോൺ ബിജു ജോൺ ആ മീര ടീച്ചർ ഐ റിക്വസ്റ്റ് ഗോപിക സിൽക്ക് ഗോപിക എന്ന് ആരും വന്നിട്ടുണ്ടോ ഗോപിക നിതീഷ് ഗോപിക മിസ്റ്റർ കെ എസ് രവി നിത്യ എഞ്ചിനീയറാണ് അപ്പോൾ എൻ്റെ അതിനു വേണ്ടി നമ്മൾ മിസ്സസ് ലത രവിയെ ക്ഷണിക്കുകയാണ് നിത്യ എഞ്ചിനീയറിംഗ് പ്ലീസ് ഗ്യാസ് ഏജൻസി റാവേത് Pankaj Gas Agency, Raves, anybody is there from Pankaj Gas Agency? Anybody is from Pankaj Gas Agency? Anybody from Amarpali Gas Agency? Our youth committee member, Chitra Madhu, will be accepting on behalf of HP Gas. I request Mr. Sajivargi to felicitate Mr. Mrs. Vijaya Vijayam, our committee member, we request her to please felicitate Chitra Madhu. She has given HP Gas Agency, she has managed to convince HP Gas Agency. And Mr. Vishwanathan, Vishwanathan, Aip Mantar, Mr. Ajay Nair, Stone Reed, Ajay Nair, ആൻഡ് മിസ്റ്റർ പരാഗ് നായർ ഇവരെല്ലാം നമുക്ക് നമ്മുടെ പ്രോഗ്രാമിനെ തന്നെ തന്ന് സഹായിച്ച വ്യക്തികളാണ് ഇവിടെ ഇല്ല ഇവിടെ ഇല്ലെങ്കിലും കൂടി നമ്മുടെ നമ്മുടെ സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ് നന്ദി നമസ്കാരം ഇനി അടുത്ത നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ ഓണറായ കാളേസാറിനെ കാളെ കാക്കിയാൻ ഇവിടെ വിളിക്കുന്നത് പക്ഷേ സുഖമില്ലാണ്ട് ഇരിക്കണം അതുകൊണ്ട് നമ്മുടെ സന്തോഷം നമ്മുടെ ആദരവും അറിയിച്ചു കൊള്ളുന്നു
the last part of the felicitation ceremony. So I would like to invite the convener of today's program, Mr. Vijay Kumar Nair, to give a vote of thanks. Suruthukale, aadyamayi namukkude sahakarikkanum sammedikkanum avasaram nalgiya Jagadishwarnu nanni rekhapeduthikkollunnu. നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ നമ്മുടെ ചീഫ് ഗസ്റ്റ് മിസ്റ്റർ സന്ദീപ് അഗരെ അദ്ദേഹം ഇവിടെ ഇല്ല. അദ്ദേഹത്തിന് കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ വിജയൻ സാർ, ടി പി വിജയൻ സാർ, അദ്ദേഹത്തിൻ്റെ തിരക്കിനിടയിലും ഇവിടെ വന്ന് നമ്മുടെ കൂടെ സഹകരിച്ച് മാർഗനിർദ്ദേശങ്ങൾ നൽകി ആശീർവാദം നൽകി അനുഗ്രഹിച്ച അദ്ദേഹത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. കൂട്ടുകാരനായ മിസ്റ്റർ സജീവ് അർക്കുക പുള്ളിയെ എത്തിയിട്ടുണ്ട്. പുള്ളിക്കും ഞാൻ നമ്മുടെ സംഘടനയുടെ പേരിലും എൻ്റെ സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ വളരെ തിരക്കിനിടയിലും ഈ പകൽ സമയത്ത് ഈ പ്രോഗ്രാം ഇവിടെ വെച്ച സമയത്ത് എല്ലാം വന്ന് സഹകരിച്ച് നമ്മളെ സഹായിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി നമ്മളെ സന്തോഷിപ്പിച്ച മിസ്റ്റർ നന്ദു പുള്ളിക്ക് കമ്മിറ്റിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ കാത്തിരിക്കുന്ന കലാപരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു സെക്കൻഡ് പ്രസന്റ്. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം അതിമനോഹരമായി നമുക്ക് അവതരിപ്പിച്ച അവതാരകമായി നമ്മുടെ മിസ്റ്റർ കാർത്തിക് ആൻഡ് പൂർണിമ, പ്ലീസ് കം. ഐ റിക്വസ്റ്റ് മിസ്റ്റർ അവർ ചീഫ് ഗസ്റ്റ് ഓഫ് ടുഡേസ് ഫംഗ്ഷൻ മിസ്റ്റർ വിജയൻ സാർ ആൻഡ് സജി വർക്കി ടു ഫെലിസിറ്റേറ്റ് ജെന്റിൽമാൻ ആൻഡ് പൂർണിമ. കം ഓൺ, പ്ലീസ് ഗിവ് ബി ഹാൻഡ് ടു മിസ്റ്റർ കാർത്തിക്. Please give big hand to this young generation, youth wing members. Thank you very much. Thank you, gentlemen. Now it is light and sound arrange the teacher morning and Karthik arrange the avaru valare nanni. അതിൻ്റെ അക്ഷയന് സൗണ്ട് സിസ്റ്റം ഇവിടെ കൊടുത്ത് നമുക്ക് വേണ്ട മാതിരിയുള്ള സൗണ്ട് അറേഞ്ച് ചെയ്ത് അക്ഷയന് നമ്മൾ സന്തോഷം അറിയിക്കുകയാണ്. അക്ഷയ്, താങ്ക് യു വെരി മച്ച്. ഐ ലൈക്ക് ടു അനൗൺസ് ദ പാർട്ടിസിപ്പൻസ്. ഫസ്റ്റ്, മിസ്സസ് ഗീത നായർ, ഡയറക്ടർ ഓഫ് ഓംകാർ കലാമണ്ഡലം. സെക്കൻഡ്, വിസ്മയ മേനൻ. തേർഡ്, ദിവ്യ പ്രേം. ഫോർത്ത്, ശ്രുതി. Fifth, Sharada Anil. Sixth, Sujaya Nair. So they will be starting the Ganpati Stotra. Thank you.
ready up, so it will take a bit of time. So by the time I'll just start with few words about our very own King Mahabali. So Mahabali was a devotee. So he was very well generous towards his land and people. Now, since he was a part of the Asura dynasty, so all the gods were conspire against him, against his end. So in this verse, as our very own corporator mentioned in Marathi regarding all the stories, so I'll repeat it once again. So Mahabali was a part of the Asura dynasty. So all the gods were kind of jealous with him. So they planned for his end. Since his popularity was gaining more and more day by day. So Lord Vishnu, in a different avatar, as a poor Brahmin, Vaman, he came down to the earth to meet Mahabali. Since he was very poor, and he went to Mahabali and he wished for 3 feet of land. Honestly, Mahabali, the King Mahabali, was very surprised by this wish. And the fun fact was, one of his ministers did warn him that Vaman was not a simple, normal guy. He's a very special guy and you should not fulfill his wish. But Mahabali, being very generous, fulfilled his wish. So when he said 3 feet of land, so he granted his wish. So first wish, he covered half part of the land, or the entire earth, half earth. The second part, the entire universe. Now, for the third part, he didn't have any option. So Mahabali, being generous, he to put it on my head, keep his feet on his head. Now, after his death, and Lord Vishnu, being very generous and very happy with his one of his devotee, he asked him for one last wish. And in this process, our very own King Mahabali said, I would like to visit my land, my people once every year. And this homecoming is all we celebrate as Onam. So I would like to, he's on the way, as our president, he's on the way. It's a special day for him. So now I would like to reborn our dance. So like we have 3 cute kids over here. So one question in Hindi for everyone. Kisko CT bajana aata hai? Aata hai? Kyunki aap logo ko CT bajana hai inke liye CT bajana hai. Apne future KCA group members ke liye bhi. Okay? Because we need to cheer them up. So I would like to invite 3 cute kids, Swarit, Aryan and Ishita Gopinath. Maine nagare, bolu lera maine nagare, vishru betta donna gaye maine nagare, maine nagare, kaati.
a huge round of applause. Please raise up for Mahabali who is entering our place and a stage. Our Mahabali seems very, very happy over here after meeting his own people. Mahabali, an honor festival without Tiruvadira is incomplete. Special dancers over here who will be performing Tiruvadira. So I'll be calling out the participants' name. Neeta Ravi, Chitra Nair, Deepa Sheren, Rohini Pillai, Geeta Vijayan, Manju Nair, Shraddha Nair, Purnima Nair, Alina Roichan, and Lata Ravi. शुनाशकम् नमामितं विनायकम् Thank you.
Malabar Gold and Diamonds Pimpri branch. So he has a song to sing. His song name is Ram Katha. Activity ke vendi vandana appo nerthe parnirunnathinodu oru song prepare cheyyanu parannu appo ningalku vendi njan oru gaanam aalapikkanu ivide pinne ningal aadyam njan kazhinja aaycha kairali vedinte oru paattu paadirundarunnu appo ningal thanna support valare valudana enne polulla oru kalakarane kittunna oru award nu thulliyana sherikkum ningalde ee support nu parayunnu എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെ നിങ്ങൾ മലബാർ ഗോൾഡ് ഡയമണ്ട്സ് പിമ്പിരി ബ്രാഞ്ചിനെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, താങ്ക് യു, താങ്ക് യു സോ മച്ച്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഓണാശംസകൾ.
சிந்தூரன் திலகவுமாய் புள்ளி குயிலே போர் நீ
Including me, I had also a paisam shot, like vodka shots. So energy level should be up from here on. So the next performance is from
Ananda Krishna. I request him to come to our stage. On our stage, he will sing a solo song.
performance is a very special performance from a cute kid, Akshara Ranjit. She is doing it for the very first time on such a big stage. So, तालियां बजती रहनी चाहिए. Please motivate her. Wonderful, Aksha. Wonderful. Now, I would like to call upon for the next performance to be done by RLB Meera Vinod Nair. She will be performing Bharatnatyam and she is also a part of Natya Bharati Classical Dance Academy. Padam in Husseini Rangam and Rupakatam. Thank you.
Thank you.
Was a really wonderful performance. Now I would like to call upon the next performance for the day from Poornima Nair, my co-host Poornima Nair and her daughter Adya Nair. Okay.
सीटियां दोनों बजती रहनी चाहिए। Divya Umesh, who is going to sing a song. Two.
Special guest who has just arrived. So I would request all the committee members, the president, the general secretary to felicitate Mr. Gangaram Gale who is with us today. ये जोधिया मंगल कार्य ले नमक वेंडिंग डे मुक्त वर्षा काल नमक के हॉल नम्बर यूसी इंड इधर ने ऑनर आना नम्बर बहुमान पट्टा गंगाराम काले सर ने आदरी क्या ने बोल दे लग कमेटी मेंबर्स देवी इधर ये वेदी ले किया वरना अभ्यर्थी कोई आना to come on stage please. For Mr. Gangaram Kale, who is the owner of this very hall. Without him, our performance, our function wouldn't have been possible. Please keep round the applause. Move from a cultural performance to a little bit hip-hop performance. From our very own KCA Youth Committee members. So I would like to invite Sriraj and Amit to stage, please. Thank you.
Nandana Nambiar. Oh,
Pendiente, pantalla, pendiente, catangana, quinta, gachona, andate, chandela.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള മിങ്ങാരി പെണ്ണിന കട്ടേന ¡Gracias!
വിജയിയെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കെസിയുടെ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും സ്റ്റേജിൽ വരുവാൻ താല്പര്യപ്പെടുന്നു. എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും സ്റ്റേജിലേക്ക് വരണം. പൂക്കള മത്സരം തേർഡ് പ്രൈസ് ജാസ്മിൻ ആൻഡ് ലോട്ടസ്. ജാസ്മിൻ ആൻഡ് ലോട്ടസ്. ജാസ്മിനിലെയും ലോട്ടസിലെയും ആളുകൾ സ്റ്റേജിലേക്ക് കടന്നു വരണം. സെക്കൻഡ് പ്രൈസ് റോസ് ടീം. സെക്കൻഡ് പ്രൈസ് റോസ് ടീം. ലോട്ടസിന് തേർഡ് പ്രൈസ്. റോസ് ടീമിലുള്ള ആളുകൾ സ്റ്റേജിലേക്ക് വരണം. Thank you, Rose team. Sunflower. First prize, sunflower. First prize, sunflower. Ellaru varu oru nalla kaiyadi kodukku. Sunflower team. Sunflower team. Sunflower team. Indru kodi loan ra kodu vaangi. സ്പോർട്സിന്റെ റിസൾട്ടാണ്. ഫസ്റ്റും സെക്കൻഡും കിട്ടിയവരെ പേര് വിളിക്കാം. എല്ലാവരും സ്റ്റേജിലേക്ക് വരിക. ലെമൺ സ്പൂൺ ജൂനിയേഴ്സ് ഫസ്റ്റ് അനിരുദ്ധ്. ഫസ്റ്റ് പ്രൈസ് അനിരുദ്ധ്. Thank you, Madhu. Second prize, Sorit. Second prize, Sorit. Sorit, chalo, come on, first. Committee members, come please on. Distribute. Second prize, Sorit. One minute, come on. Okay, thank you. Senior Aditya. First prize, Aditya. Aditya. Odiwa, odiwa. Second prize Arush. Second prize Arush. Second prize Arush. Arush lakshana na kodapalle. Devan. Mr. Devan. Devan. Devan acha varu. Devan dance adivadi irundha super. Okay. Second prize Manoj. Second prize Manoj. Manoj, Mr. Manoj. Amit. Amit. Mr. Amit. Amit, do you want to come here? Amit, do you want to come here? Okay. First. Okay, okay. Second prize, Aditya. Second prize, Aditya. Second prize, Aditya. Second prize, Aditya. Aditya, come on. One order. Ah, very nice. Come on, come on, come on. Aditya. Running race with balloon. Very nice. Juniors, first Aryan. First prize Aryan. First prize Aryan. Aryan, what do you have? Very nice. Bending rice with balloon. First prize Aryan. Aryan, Ganesh Chakra. Second prize, Sorit. That's Mahabali Ganesh Chakra. Okay. Second prize, Sorit. Second prize, Sorit. Sorit. ശ്രീരാജ്. സുഭാഷ്. First prize, Subhash. One kaiyadi koduka. Second prize,
പ്രസാദ് ചെക്കൻ പ്രൈസ് പ്രസാദ് പ്രസാദ് ഞാൻ കൊടുക്കാം ഓക്കെ ഇത് ചെറുതാട്ടാ ഓക്കെ ഓക്കെ താങ്ക് യു പ്രസാദ് കളക്ഷൻ ഫസ്റ്റ് അനിരുദ്ധ് ആൻഡ് ആരുഷ് ഫസ്റ്റ് പ്രൈസ് അനിരുദ്ധ് ആൻഡ് ആരുഷ് First prize, Anirudh and Ayush. Ayush. Anirudh and Ayush. Second prize, Tripti and Mustan. Tripti and Mustan. Gracie. First Gracie, musical chair. First Gracie. Second prize, Geeta Vijayan. Second prize, Geeta Vijayan. Second prize, Geeta Vijayan. First Gracie. First Gracie. Okay, congratulations. Second prize, Geeta Vijayan. Second prize, Geeta Vijayan. Give a big applause. Musical chair. First prize, Lata Ravi. One guy here again. എല്ലാവരും കൈയടിക്കേണ്ട നമ്മുടെ രത്നാകരൻ ഗ്രൂപ്പ് താങ്ക് യു രത്നാകര ഗ്രൂപ്പ് ഫസ്റ്റ് പ്രൈസ് ലെമൺ സ്പൂൺ ജെൻസ് രത്നാകര ഗ്രൂപ്പ് സെക്കൻഡ് പ്രൈസ് വിജയൻ പിള്ളേ രത്നാകര ഗ്രൂപ്പിനെ രണ്ടാമത്തെ പ്രൈസ് അടിച്ചിരിക്കുന്നത് എല്ലാവരും ഒന്നും കൈയടിക്കുക രത്നാകര ഗ്രൂപ്പിന് വേണ്ടിട്ട് ഓക്കെ താങ്ക് യു രോഹിണി പിള്ളേ രോഹിണി പിള്ളേ സെക്കൻഡ് പ്രൈസ് ഗീത വിജയൻ രോഹിണി ഫസ്റ്റ് രോഹിണി സെക്കൻഡ് ഗീത വിജയൻ സെക്കൻഡ് ഗീത വിജയൻ കം ഓൺ അമ്മ മോളാണ് ഓക്കെ അടുത്തത് ബനാന ഗെയിം ഫസ്റ്റ് പ്രൈസ് ടീമാണ് ടീം ഇസ് എ ടീം താങ്ക് യു സോ മച്ച് ഡാൻസ് ചെയ്തവർക്കുള്ള സ്റ്റേജിന്റെ ഫ്രണ്ടിലോട്ടേക്ക് വരിക എല്ലാവരും കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാവരും സ്റ്റേജിന്റെ മുന്നിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുന്നു കലാപരിപാടികൾ പങ്കെടുത്ത എല്ലാ കുട്ടികളും സ്റ്റേജിന്റെ മുന്നിലേക്ക് വരണം മഞ്ജു നായർ പൂർണിമ നായർ മഞ്ജു രോഹിണി മഞ്ജു രോഹിണി മഞ്ജു അവിടെ പൂർണിമ ആരും മടിക്കാതെ എല്ലാവരും മുന്നോട്ട് വന്നതുകൊണ്ട് എല്ലാവർക്കും പ്രൈസ് ഉണ്ട് ഗീത വിജയൻ നീതാ രവി അച്ഛനും മോളും ഇഷിത നീതാ രവി ഓക്കെ താങ്ക് യു ശ്രദ്ധ മോന്റെ അടുത്ത് കൊടുത്തോ ഓക്കെ താങ്ക് യു വെരി മച്ച് പിന്നെ
Alina. Praise. Okay, thank you, Alina. ഇനി അടുത്ത ഡാൻസ് പാട്ട് പാടിയ ദിവ്യ ഗാനം ആലപിച്ച ദിവ്യ മനോഹരമായി ഗാനം ആലപിച്ച ദിവ്യ താങ്ക് യു കൺഗ്രാജുലേഷൻസ് മനോഹരമായി ഡാൻസ് അവതരിപ്പിച്ച സോറി ആൻഡ് ആര്യൻ സോറി ആൻഡ് ആര്യൻ സോറി ആൻഡ് ആര്യൻ പ്ലീസ് ഗിവ് ബി ഹാൻഡ് കുട്ടികൾക്ക് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക അടുത്ത യൂത്ത് വിങ്ങിന്റെ ആൾക്കാരാണ് ഓക്കെ നമ്മുടെ മുന്നിൽ ഭരതനാട്യം അവതരിച്ച മീര മീര നമ്മുടെ മുന്നിൽ ഭരതനാട്യം അവതരിപ്പിച്ച മീര മീര ടീച്ചറാണ് ഡ്യുവറ്റ് ഡാൻസ് കളിച്ച പൂർണിമയും ആദ്യയും പൂർണിമ ആൻഡ് ആദ്യ പൂർണിമ ആൻഡ് ആദ്യ പൂർണിമ കമ ഓൺ കൂടെ വന്നാൽ മതി അത് വെച്ചോടെ അച്ഛ ടീക്ക് ബോളും വായിച്ചു ഓക്കെ രാധിക രാധിക വിസ്മയ വിസ്മയ രാഖി രാഖി ദിവ്യ ദിവ്യ ദിവ്യയുടെ അച്ഛനുണ്ടല്ലോ വന്ന് വാങ്ങോ ഓക്കെ ടീച്ചർ കൊടുക്ക ഒരു ഇത് കൊടുത്തോളൂ താങ്ക് യു വിസ്മയ അമ്മ മോളാണ് നന്നായിട്ട് നല്ല കൈയ്യടി കൊടുക്ക എല്ലാവരും ഓക്കെ താങ്ക് യു നല്ല നമസ്കാരം പൂനെയുടെ പല വേദികളിലും അവതാരക വേഷം കെട്ടാനുള്ള ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ പക്ഷേ പിംപ്രിയിൽ ഇതുവരെ സ്റ്റേജ് ഐറ്റംസ് എനിക്ക് കിട്ടിയിട്ടില്ല ടുഡേ ഐ ഗോട്ട് ദ ചാൻസ് സോ ഐ എം സോ ഹാപ്പി ആൻഡ് താങ്ക് യു സോ മച്ച് വി ആർ സോ മച്ച് ഹാപ്പി ആൻഡ് വി ആർ ഇറ്റ്സ് എ പാർട്ട് ഓഫ് ദിസ് ഗ്രേറ്റ് ഇവന്റ് മാത്രമല്ല ഇന്ന് ഗാന്ധി ജയന്തിയും കൂടിയാണ് സമത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പ്രവാചകനായ ഗാന്ധിജിയുടെ ജന്മദിനത്തിൽ തന്നെ ഈ കൂട്ടായ്മയും നടത്തുവാൻ നിങ്ങൾക്ക് സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് അതോടൊപ്പം തന്നെ ഇതേ തരത്തിലുള്ള സംഘടനാ ശേഷി വരും കാലങ്ങളിലും നിങ്ങൾക്ക് കാണിക്കുവാൻ ജഗദീശ്വരൻ സഹായം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ദിസ് ഇസ് രാഖി നമ്പ്യാർ സൈനിങ് ഓഫ് താങ്ക് യു രാഖി നമ്പ്യാർ വി ആർ സോ മച്ച് ഹാപ്പി ആൻഡ് യു ആർ പാർട്ട് ഓഫ് അവർ ഇവന്റ് താങ്ക് യു സോ മച്ച് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ നമ്മുടെ മുന്നിൽ നാടൻ പാട്ട് അവതരിപ്പിച്ച അനന്തു അതിന് അതിമനോഹരമായ നമ്മുടെ നാടൻ പാട്ട് അവതരിപ്പിച്ച അനന്തു ആൻഡ് മനീഷ് അനന്തു ആൻഡ് മനീഷ് Anandu and Manish Geetha teacher kodutilla Geetha teacher please felicitate Geetha teacher please ellavarum kai adikira aaro orangi poyana arilla Anandu and Manish yeah thank you Anandu and Manish very great dance Sriraj and Amit Sriraj and Amit Sriraj and Amit Amesh super dance super break dance nammude munil palappalli avadharipicha nandana nandana team chandana nandana chandana grishma grishma manoharamai dance aayirundathu kuttigale okay ini varu kaalangalil ningal nalla nalla dancegal aayittu varanam ഇനി ലാസ്റ്റ് ഡാൻസേഴ്സ് വി ആർ റിയലി ഹാപ്പി ദാറ്റ് വി ഹാവ് എ വെരി യൂത്ത് വിങ് മെമ്പേഴ്സ് അക്ഷര പ്ലീസ് അക്ഷര പ്ലീസ് കം ആർക്കെങ്കിലും പ്രൈസ് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ അക്ഷര സുഭാഷ് ഇതിന്റെ ചാനൽ വിട്ടുപോയിട്ടുണ്ട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടായി മക്കള് ലത ടീച്ചർ സോ ലത ടീച്ചർക്ക് കമൺ ബേബി ഓക്കെ ഓക്കെ താങ്ക് യു വെരി മച്ച് ഓക്കെ ഇനി അടുത്തതായി നമ്മുടെ നറുക്കെടുപ്പാണ് ആരും പോകരുത് ലാസ്റ്റ് റൗണ്ട് ഒരു മിനിറ്റ് സുഹൃത്തുക്കളെ
ഓക്കെ താങ്ക് യു സരേ സാർ താങ്ക് യു വെരി മച്ച് ഓക്കെ ഓക്കെ മത്സരത്തിൽ വിജയിച്ച കുട്ടികളുടെ ക്യാഷ് അവാർഡ് ഉണ്ട് അത് ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും ഓക്കെ പ്ലീസ് മലബാർ ഗോൾഡിന്റെ ഗായകനായ മിസ്റ്റർ പ്രേമനെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊടുക്കുകയാണ് അതിമനോഹരമായി നമുക്ക് ഒരു ഗാനം ആലപിച്ച മിസ്റ്റർ പ്രേം പ്ലീസ് കം നമ്മുടെ ആങ്കേഴ്സ് ആയ മിസ്റ്റർ കാർത്തിക് ആൻഡ് പൂർണിമ ആൻഡ് യൂത്ത് വിംഗ് കൺവീനർ മിസ്റ്റർ മധു പ്ലീസ് കം മിസ്റ്റർ പ്രേം താങ്ക് യു വെരി മച്ച് ഇസ് എ വെരി ഗ്രേറ്റ് സിംഗർ ഫ്രം മലബാർ അതെ അത് ആരും മിസ്റ്റർ കാർത്തിക് ആൻഡ് പൂർണിമ പ്ലീസ് കം വളരെ അതിമനോഹരമായിട്ട് നമ്മൾ ആങ്കറിങ് ചെയ്ത നമ്മുടെ കുട്ടികളായ മിസ്റ്റർ കാർത്തിക് ആൻഡ് പൂർണിമ അവരെ ആദരിക്കുകയാണ് ഓക്കെ താങ്ക് യു വെരി മച്ച് പൂർണിമ ആൻഡ് മിസ് കാർത്തിക് ഓക്കെ താങ്ക് യു പ്രാർത്ഥന ചൊല്ലിയ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ സബ് കമ്മിറ്റി മെമ്പറായ വാസവദത്ത ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ വിനീതമായി ഈ വേദിയിലേക്ക് വരാൻ അഭ്യർത്ഥിക്കുകയാണ് വാസവ ചേച്ചിയെ ആദരിക്കുവാനായി നമ്മുടെ കൺവീനർ മിസ്റ്റർ വിജയകുമാർ നമ്മുടെ സംഘടനകൾ മുതൽക്കൂട്ടാണ് വാസവ ചേച്ചി അജ്മീര കേശവനഗർ എന്നുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമുക്ക് പാസുകൾ കൊടുക്കാൻ നമ്മുടെ കൂടെ വരികയും ഒരുപാട് സഹകരിച്ച ചേച്ചിയാണ് വാസവ ചേച്ചി ഗിവ് എ ബിഗ് ഹാൻഡ് ടു ചേച്ചി പ്ലീസ് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ് അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ലക്കി ഡ്രോ അതിനുശേഷം കമ്മിറ്റി മെമ്പേഴ്സിന്റെ പാലപ്പള്ളി ഡാൻസ് ആണ് അവസാനിക്കുന്നതായിരിക്കും ലക്കി ഡ്രോ മലബാർ ഗോൾഡ് തേർഡ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് ആൻഡ് ഫസ്റ്റ് പ്രൈസ് എവിടെ ആർക്കെടുപ്പാണ് ലക്കി ഡ്രോ ഒരു കുട്ടി ആരെങ്കിലും ഒരാൾ വരും മൂന്ന് പേര് സ്വരിത് ആരുഷ് മക്കള് വരും ആരുഷ് കമോൺ ഒന്ന് ഷഫിൾ ചെയ്തോളൂ ലക്കി ഡ്രോ ആണ് മൂന്ന് പ്രൈസ് ആണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫസ്റ്റ് വി ആർ ടേക്കിംഗ് തേർഡ് പ്രൈസ് മോനെ ഒരെണ്ണം എടുക്കട്ടെ ഓൺലി വൺ ടേക്ക് പിക്ക് ഓൺലി വൺ ഓക്കെ നീത്ത അവൻ അങ്ങാരം സ്ലിപ്പ് തന്നെ എടുത്തു ഗ്രേറ്റ് കം ഓൺ പിന്നെ കൊടുക്കാം അല്ല സുന്ദർ ഓൾസോ ക്യാൻ അക്കോമ്പനി നീത സുന്ദർ ആൻഡ് സോറി സുന്ദർ ഉണ്ടോ എന്താ കമോൺ ഫാസ്റ്റ് വരും വരും ഓക്കെ കൺഗ്രാജുലേഷൻ എല്ലാവരും കൈയടിക്കും ഓക്കെ താങ്ക് യു സോ മച്ച് നമ്പർ അടുത്ത പ്രൈസ് ആ സെക്കൻഡ് പ്രൈസ് മോഡ് ഒരെണ്ണം ഒരെണ്ണം ടേക്ക് ഓൺലി വൺ ഗ്രേറ്റ് അശ്വിൻ ജെയിംസ് ഉണ്ടോ അശ്വിൻ ജെയിംസ് സെക്കൻഡ് പ്രൈസ് അശ്വിൻ ജെയിംസ് മോരിയ കോളിലെ വിജയനഗർ കാലാവാടി അശ്വിൻ ജെയിംസ് ഇല്ല ഇവിടെ കളക്ട് ചെയ്യാൻ പറയാം
ഇനി അടുത്തത് അടുത്ത മോൻ എടുക്ക അടുത്തത് സെക്കൻഡ് പ്രൈസ് എടുക്കാൻ പോണോ ഒരെണ്ണം എടുത്ത മോന് സെക്കൻഡ് പ്രൈസ് ജോണി വർഗീസ് തൻരാജ് ജോണി വർഗീസ് ജോണി വർഗീസ് തൻരാജ് തൻരാജിന്റെ ആരും ഉണ്ടോ അതിലോ A27 തൻരാജ് ജോണി വർഗീസ് രണ്ടാം പ്രൈസ് എനിക്ക് തോന്നുന്നത് എല്ലാം എടുത്താലും കിട്ടുന്നുണ്ട് എല്ലാവർക്കും പോയി ഒറ്റയ്ക്ക് ഓൺലി വാണ് ക്രിസ്റ്റി ജെയിംസ് ഡിവൈൻ മിസ്റ്റ് ക്രിസ്റ്റി ജെയിംസ് ഡിവൈൻ മിസ്റ്റ് ഇല്ലല്ലോ ഓക്കെ മോൻ വേറെ എടുത്തോ അപ്പൊ അതായത് എല്ലാം എടുക്കേണ്ടി വരുന്നത് ആ കയറി കളയണ്ട സെക്കൻഡ് പ്രൈസ് ജെയിംസ് തോമസ് ഡിവൈൻ മിസ്റ്റ് അനിരുദ് നായർ സെക്കൻഡ് പ്രൈസ് അനിരുദ് നായർ സെക്കൻഡ് പ്രൈസ് കം ഓൺ വിത്ത് ഫാമിലി ഇത് നീത അവർ ചിത്ര ഫാമിലി ചിത്ര അനിരുദ് നായർ കൺഗ്രാജുലേഷൻ കൺഗ്രാജുലേഷൻ ഗേൾസ് ആൻഡ് ബോയ്സ് താങ്ക് യു അപ്പൊ അനിരുദ് നായരിന്റെ സെക്കൻഡ് പ്രൈസ് നെക്സ്റ്റ് ഇനിയാണ് മെയിൻ ആയിട്ടുള്ള പ്രൈസ് കേട്ടോ ഫസ്റ്റ് പ്രൈസ് അതാണ് നമുക്ക് കിട്ടാൻ പോണ് പ്രസാദം കിട്ടും ടേക്ക് ഓൺലി വൺ അഞ്ജു രവീന്ദ്രൻ പിപ്രികാവ് ഉണ്ടാവില്ലല്ലോ ഓക്കെ നെക്സ്റ്റ് മോളെ ഒന്നുകൂടി എടുത്തോ ഇത് എടുത്തു കഴിഞ്ഞാൽ വിടുള്ളോ ഓക്കെ അങ്ങോട്ട് എടുക്കാൻ പറയണം ജോർജ് ദാനിയൽ തൻരാജ് കോംപ്ലക്സ് ജോർജ് ദാനിയൽ ഇല്ല കമോൺ ജോർജ് ദാനിയൽ തൻരാജ് കോംപ്ലക്സ് ഇവിടെ ഉള്ള ആൾക്ക് മാത്രമേ പ്രൈസ് കൊടുക്കുള്ളൂ നമ്മൾ ഓൾറെഡി നമ്മൾ ഡിസിഷൻ അത് ആനന്ദകൃഷ്ണൻജി ഫസ്റ്റ് പ്രൈസ് ആനന്ദകൃഷ്ണൻജി പ്ലീസ് കം വിത്ത് ഫാമിലി കമോൺ കമോൺ ആനന്ദകൃഷ്ണൻ ഫാമിലി ഒരു മിനിറ്റ് കേട്ടോ പോലെ ഒരു മിനിറ്റ് ദിസ് ഗെയിം സ്പോൺസേർഡ് ബൈ മലബാർ ഗോൾഡ് ഈസ് അവർ കണ്ടിന്യൂസ് സപ്പോർട്ടർ പ്ലീസ് ഗിവ് ബിഗ് ഹാൻഡ് ടു മിസ്റ്റർ അനിരുദ്ധ് ആനന്ദകൃഷ്ണൻ രോഹിണി പ്ലീസ് മോനെ എന്തുക്കോ കമോൺ എല്ലാവരും അടുത്ത് കേട്ടോ ഫസ്റ്റ് പ്രൈസ് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും വരും ഓക്കെ താങ്ക് യു സോ മച്ച് ഒന്നുകൂടി അടിച്ചോളൂ ഓക്കെ ആ മോളാർ ചെയ്ത് ഫേസ് കാണട്ടെ ഓക്കെ ഫസ്റ്റ് പ്രൈസ് ഗോയിങ് ടു ആനന്ദകൃഷ്ണൻ ജി ഓക്കെ താങ്ക് യു വെരി മച്ച് അടുത്ത ആൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല ഒരുപാട് സന്തോഷം സ്നേഹം ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മുടെ അക്ഷയ് ലൈറ്റ് ആൻഡ് സൗണ്ട് എല്ലാവർക്കും ഈ അവസരത്തിൽ നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു നന്ദി നമസ്കാരം